بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، പരിശുദ്ധ ഖുർആൻ പാരായണത്തിലെ ശ്രദ്ധിക്കേണ്ട, പ്രാഥമികമായി അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് തഫ്ഹീം വത്തർഖീഖ്. അക്ഷരങ്ങൾക്ക് നൽകപ്പെടുന്ന സ്വരവിശേഷണങ്ങളിൽ അറബിയായ അഥവാ ചില സന്ദർഭങ്ങളിൽ മാത്രം ഉണ്ടായിത്തീരുന്നതായ ചില ശബ്ദഗുണങ്ങൾ, അതാണ് സിഫാത്ത് അറബിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ തഫ്ഹീമും തർക്കീഖുമാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അവസാനമായി ചിലപ്പോൾ തഫ്ഹീമും മറ്റ് ചിലപ്പോൾ തർക്കീഖും ചെയ്യേണ്ടതായ വിഭാഗത്തിൽപ്പെട്ട അക്ഷരങ്ങൾ, അവ മൂന്നെണ്ണമാണ്: അലിഫ്, ലാം, റാ. അലിഫും ലാമും റാവും. അലിഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദീർഘാക്ഷരമായ അലിഫ്, പിന്നെ ലാമ്, പിന്നെ റാഹ്. അലിഫിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ. ഇനി ലാമിനെ കുറിച്ചാണ് അറിയാനുള്ളത്. വളരെ പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കാം. ശ്രദ്ധിക്കുക, എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി നോട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ലാമിന്റെ വിധി എന്താണ്? അല്ലാമുൽ വാരിദത്തു ഫിൽ ഖുർആനിൽ കരീം ഇമ്മാ സാകിന വ ഇമ്മാ മുതഹർരിക. പരിശുദ്ധ ഖുർആനിലെ മൊത്തം ലാമുകൾ നോക്കുകയാണെങ്കിൽ അത് സാക്കിനത്തും ഉണ്ടാവും, മുതഹറിക്കത്തും ഉണ്ടാകും. സുക്കൂൻ ഉള്ളവയുണ്ടാകും, ഹറക്കത്ത് ഉള്ളവയും ഉണ്ടാകും. അതെല്ലാ അക്ഷരവും അങ്ങനെ തന്നെയാണ്, എല്ലാ ഹർഫുകളും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മൾ ലാമിനെ കുറിച്ച് വിശദമായി അറിയുമ്പോൾ ഈ രണ്ട് ലാമുകളുടെയും അവസ്ഥകൾ എന്താണെന്ന് നമ്മൾ അറിയേണ്ടതായിരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്, ഒന്നുകിൽ സാക്കിൻ അല്ലെങ്കിൽ മുതഹറി. ഫല്ലാമു സാക്കിന, സുക്കൂൻ ചെയ്യപ്പെട്ട ലാം അല്ലെങ്കിൽ സുക്കൂൻ നൽകപ്പെട്ട ലാം, യദൂറുൽ ഹുക്മു ഫീഹ ബൈനൽ ഇദ്ഹാർ വൽ ഇദ്ഗാം. സാക്കിനത്തായ ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒന്നുകിൽ ഇദ്ഹാർ ഉണ്ടാകും അല്ലെങ്കിൽ ഇദ്ഗാം ഉണ്ടാകും. അത് അല്ലാമത്തു സാക്കിന എന്ന പേരിൽ അറിയപ്പെടുന്ന സുക്കൂൻ നൽകപ്പെട്ട ലാമുകൾ എന്ന ഗണത്തിൽ വരുന്ന അങ്ങനെയുള്ള കുറെ ലാമുകൾ ഉണ്ട്. അത് നമ്മൾ വിശദമായിട്ട് വേറെ മനസ്സിലാക്കും. ഇൻഷാല്ലാ മുമ്പ് പറഞ്ഞ കാര്യവുമാണ്, വീണ്ടും ആവർത്തിക്കാം. അതിന്റെ അവസ്ഥകൾ ചിലപ്പോൾ ഇൽഹാർ ഉണ്ടാകും, മറ്റു ചിലപ്പോൾ ഇദ്ഗാം ഉണ്ടാകും. അത് തന്നെ പല ഐറ്റംസ് ഉണ്ട്. അതൊക്കെ വിശദമായി നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ മനസ്സിലാക്കാം. എന്നാൽ ഹറക്കത്ത് നൽകപ്പെടുന്ന ലാം എന്താണ്? അതിനെ കുറിച്ചാണ് ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതൊന്നുകിൽ തഫ്ഹീമായിരിക്കും അല്ലെങ്കിൽ അതിന് തർക്കീഖ് ഉണ്ടാകും. ഹറക്കത്ത് നൽകപ്പെടുന്ന ലാമുകളെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ആ ലാമിന് ചിലപ്പോൾ തഫ്ഹീമും മറ്റു ചിലപ്പോൾ തർക്കീഖും വരുന്നു. ഇതാണ് നമുക്കറിയാം. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? ലാമു ഒന്നുകിൽ സാക്കിനായിരിക്കും അല്ലെങ്കിൽ മുതഹറിക്കായിരിക്കും എല്ലാ അക്ഷരങ്ങളെയും പോലെ. സാക്കിനായ ലാം ഇൽഹാറും ഇദ്ഗാമും ഒക്കെ ചെയ്യപ്പെടുന്ന വ്യത്യസ്ത അവസ്ഥകളുണ്ട്. അത് വിശദമായി പിന്നീട് പറയാം ഇൻഷാല്ലാ. ഹറക്കത്ത് നൽകപ്പെടുന്ന ലാമ് അതിന് ചിലപ്പോൾ തഫ്ഹീമും ചിലപ്പോൾ തർക്കീഖും വരുന്നതാണ്. ശരി, അടുത്ത പോയിന്റ് നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. ലാമിന്റെ അസ്ല്, അടിസ്ഥാനമായി ലാമ് തർക്കീഖാണ്, നേർപ്പിച്ചുച്ചരിക്കപ്പെടുന്നവയാണ്, മുറക്കഫത്താണ്. കാരണം എന്താ? അത് ഇസ്തിഫാലിന്റെ അക്ഷരമാണ് എന്നതുകൊണ്ടാണ് അല്ലെ. ഇസ്തിഅലാന്റെ അക്ഷരങ്ങൾ ഏതാണ് നമുക്കറിയാം, അതിൽ ലാമ് വരുന്നില്ലല്ലോ. ഇസ്തിഅലാന്റെ അക്ഷരങ്ങൾ ഖ സ ദ ഗ ഗ ഖ
ഇവയിൽ ലാമില്ല. അതുകൊണ്ട് തന്നെ ലാം ഇസ്തിഫാലിന്റെ അക്ഷരമാണ് എന്നതുകൊണ്ട് അസ്ലിൽ അതിന് തർത്തീഖാണ്. അസ്ലിൽ ലാമിന് തർത്തീഖാണ്. സവാൻ കാനത് മഫ്തൂഹ, അതിന് ഫത്ഹാണ് ഹറക്കത്തുള്ളതെങ്കിൽ ലക്കും എന്ന് പറയാം, ലക്കും എന്ന് പറയുമ്പോ ഫത്ഹാണ്. അല്ലെങ്കിൽ കസ്റാണെങ്കിൽ ദാലിക എന്ന് പറയുമ്പോൾ, അതല്ല ദമ്മാണ് ഖുലൂബിഹിം പോലെ. അപ്പൊ ഇങ്ങനെ ഫത്ഹോ കസ്റോ ദമ്മ എന്ത് ഹറക്കത്ത് വന്നാലും അസ്ലിൽ ലാം മുറക്കഖത്താണ്, തർത്തീഖ് ചെയ്യപ്പെടുന്നതാണ്. ഇപ്പൊ തന്നെ നമ്മൾ ഓതിയില്ലേ വമയുള്ളിലില്ലാഹു, ലേ എത്ര ലാമാണ് അവിടെ, മൂന്ന് ലാം ഉച്ചരിച്ച്, അതൊക്കെയും തർക്കിയൊക്കെ ചെയ്യപ്പെടുന്നതാണ്. ഇനി വലാ തുഫഖം, ഇതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. വലാ തുഫഖം ഇല്ലാ ഫീ ലഫ്ളിൽ ജലാല വദാലിക ഫീ ഹാലതൈൻ. ലാമിനെ തഫ്ഖീം ചെയ്യപ്പെടുകയില്ല, ലാമിനെ തടിപ്പിച്ചുകൊണ്ട് പെരുപ്പിച്ച് ശബ്ദഭാരത്തോടുകൂടി സ്വരഭാരത്തോടുകൂടി ഉച്ചരിക്കുകയില്ല. ഇല്ലാ ഫീ ഹാലതൈൻ, രണ്ടവസ്ഥകളിലൊഴികെ, രണ്ടവസ്ഥകളിലൊഴികെ. അപ്പൊ രണ്ടവസ്ഥകളിൽ മാത്രമാണ് ലാമിന് തഫ്ഖീം നൽകപ്പെടുക. അത് തന്നെ ഇല്ലാ ഫീ ലഫ്ളിൽ ജലാല, ലഫ്ളുൽ ജലാലയിലായിക്കൊണ്ടുള്ള രണ്ടവസ്ഥകൾ, ലഫ്ളുൽ ജലാലയിൽ രണ്ടവസ്ഥകളിലായിക്കൊണ്ട് അല്ലാതെ ലാമിന് തഫ്ഹീം നൽകപ്പെടുകയില്ല, അതിനെ തടിപ്പിച്ച് പെരുപ്പിച്ച് ഉച്ചരിക്കപ്പെടുകയില്ല. എന്താ ലഫ്ളുൽ ജലാല എന്ന് പറഞ്ഞാൽ, ജലാല എന്ന് പറഞ്ഞാൽ മഹത്വം എന്നാണ് അർത്ഥം. അളമത്ത് ജലാല ലേ, അസ്സ വജല്ല എന്ന് പറയല്ലേ. قال الله عز وجل മഹാനായ പ്രതാപശാലിയായ അള്ളാഹു പറഞ്ഞിരിക്കുന്നു, അസ്സ അവൻ പ്രതാപവാനായിരിക്കുന്നു, വജല്ല അവൻ മഹാനായിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. മാദിയാഫിയലാണ് രണ്ടും. ആ ജല്ലയുടെ മസ്ദറാണ് ജലാല, മഹത്വം ഉന്നതി എന്നൊക്കെ അർത്ഥം. അവമ അപ്പോ ദുൽ ജലാൽ എന്ന് പറയില്ല. ആ ജലാൽ, ആ ജലാൽ തന്നെ മഹത്വമുടയവൻ. അപ്പൊ ലഫ്ളുൽ ജലാല മഹത്വത്തിന്റെ പദം, ഇസ്മുൽ ജലാല മഹത്വത്തിന്റെ നാമം എന്നൊക്കെ പ്രയോഗിക്കുന്നത്, വിശേഷിപ്പിക്കുന്നത് അള്ളാഹു എന്ന ആ നാമത്തിനാണ്. അള്ളാഹ് എന്ന നാമം, ഇസ്മുല്ലാഹിൽ ആദം, അള്ളാഹു എന്ന ആ നാമം, അതിന്റെ പേരാണ് ലഫ്ളുൽ ജലാല, അല്ലെങ്കിൽ ഇസ്മുൽ ജലാല, അല്ലെങ്കിൽ കലിമത്തുൽ ജലാല എന്നൊക്കെ പറയപ്പെടുന്നത്. അപ്പൊ ആ ലഫ്ളുൽ ജലാലയിൽ രണ്ടവസ്ഥയിലായിരിക്കുമ്പോൾ മാത്രമാണ് ലാമിന് തഫ്ഹീം ഉണ്ടാവുക. അൽ ഊല, ഒന്നാമത്തെ അവസ്ഥ, ഇദാ വഖഅത് ബഅദ ഫത്ഹിൻ, ഫത്ഹിന് ശേഷം അത് വന്നാൽ, ലഫ്ളുൽ ജലാല ഫത്ഹിന് ശേഷം വന്നാൽ, അല്ലെങ്കിൽ ലാം വന്നാൽ, ഖാലല്ലാഹു, ഖാലല്ലാഹു എന്ന് പറയുക. സൂറത്ത് ആലി ഇംറാൻ 55 ഖാലല്ലാഹു അല്ലേ, ഖാലല്ലാഹു. ആ ഇതാണ് ഞാൻ നേരത്തെ ആരോ ഓതിയപ്പോ സൂചിപ്പിച്ചത്, അല്ലാഹു എന്ന് ലാമിനെയാണ് ഉച്ചരിക്കുന്നത്, അതല്ലാതെ മറ്റൊരു ശബ്ദവുമല്ല. മലയാളികളായ നമ്മൾ പ്രത്യേകിച്ച് എങ്ങനെ എവിടെ നിന്ന് വന്നതാണ് ആ ശബ്ദം അങ്ങനെ എന്നറിയില്ല. എല്ലാവരും അങ്ങനെ അള്ളാ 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 എന്ന് പറയും. അള്ളാ അള്ളാ ഉണ്ടോ, നാവ് പുറത്ത് മുൻപല്ലിനോട് ചേർത്തുകൊണ്ട് അള്ളാ അള്ളാ എന്നൊരു ശബ്ദം. ഇത് അള്ളാഹുവിന്റെ പേരിൽ മാത്രമല്ല, ഇത് വാഇനും ദാദിനും ഒക്കെ അതാണ്. എല്ലാം ആ മൂന്ന് ശബ്ദവും ഉള്ളാന്നാ പറയാ. അതല്ല, അത് തിരുത്തണം, നിർബന്ധമായും തിരുത്തണം. മൂന്നും മൂന്ന് മഖ്റജുകളിൽ നിന്നുമുള്ള മൂന്ന് ശബ്ദങ്ങളാണ്. മൂന്നിനും അതിൻ്റെതായ വിശേഷണങ്ങളുണ്ട്, സിഫാത്തുകളുണ്ട്.
ഇപ്പോ ഖാലല്ലാഹു, ഖാലല്ലാഹു എന്ന് അല്ലാഹു എന്ന് പറയുന്നത് തന്നെയാണ്, അതിന് തടിപ്പിക്കൽ തഫ്ഹീം കൊടുക്കുകയാണ് ഇവിടെ വേണ്ടത്. ഖാലല്ലാഹു എന്നുള്ളത് ഖാലല്ലാഹു എന്ന് തടിപ്പിച്ച് പറയാം. അപ്പൊ ഇതാണ് ഫത്ഹ വന്ന ഉദാഹരണം. ഇനി ബൊമ്മ വന്ന ഉദാഹരണം, വേറൊരു ഫത്ഹിന്റെ ഉദാഹരണം റസൂലല്ലാഹി, അങ്ങനെ ധാരാളം കാണാം. ഇനി ബൊമ്മ വന്ന ഉദാഹരണമാണ് അബ്ദുല്ലാഹ്, അല്ലേ? ഇന്നീ അബ്ദുല്ലാഹ്, സൂറത്ത് മറിയം 30 അബ്ദുല്ലാഹ്, അബ്ദുല്ലാഹ്. എല്ലാവരും പറഞ്ഞു നോക്കുക. വേറെ ഉദാഹരണം സൂറത്ത് അൻഫാൽ 32 ഇപ്രകാരം ലഫ്ളുൽ ജലാലയുടെ മുമ്പിൽ ഫത്ഹോ ദമ്മോ ഉണ്ടെങ്കിൽ മാത്രമാണ് ലാമിനെ തഫ്ഹീം ചെയ്യുക. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഇമാം ഇബ്നുൽ ജസരി പറഞ്ഞു وَفَخِّمِ اللَّامَ مِنْ اسْمِ اللَّهِ وَفَخِّمِ اللَّامَ مِنْ اسْمِ اللَّهِ أَوْ مِنْ اسْمِ اللَّهِ عَنْ فَتْحٍ أَوْ ضَمٍّ كَعَبْدُ اللَّهِ أَمَّا إِذَا وَقَعَتْ بَعْدَ كَسْرٍ فَحُكْمُهَا التَّرْقِيقُ مُطْلَقًا سَوَاءً كَانَتِ الْكَسْرَةُ مُتَّصِلَةً بِهَا أَمْ مُنْفَصِلَةً عَنْهَا كَسْرٍ شَاشَمَانَ لَفْظُ الْجَلَالَةِ وَرُنَّدَنْجِ ആ കസ്ർ അതിനോട് ചേർന്ന് വന്നതാണെങ്കിലും വേർപിരിഞ്ഞ് വന്നതായിരുന്നാലും സമമാണ്. ഇതുപോലെ ലില്ലാഹി എന്ന് പറയാം, ലില്ലാഹി അത് ചേർന്ന് വന്നിരിക്കുന്നതാണ്. അവിടെ എന്താണ് തർക്കീഖ് ചെയ്യണം, നേർപ്പിക്കണം. ബിസ്മില്ലാഹി, അഊദു ബില്ലാഹി, ഇതൊക്കെയും തർക്കീഖ് ചെയ്യേണ്ടതാണ്. സൂറത്തുൽ സൂറത്തുൽ ഇഖ്ലാസ് ചേർത്തോതുകയാണെങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദു നില്ലാഹു സമദ്, അഹദുൻ അല്ലാഹു എന്ന് പറയരുത്, അഹദ് അല്ലാഹു പറയരുത്, തെറ്റാണ്. മൂന്ന് രീതി, അതിലൊന്ന് മാത്രമാണ് ശരി. അഹദു നില്ലാഹു, അഹദ് അല്ലാഹു തെറ്റാണ്, അഹദുൻ അല്ലാഹു തെറ്റാണ്, ഈ രണ്ട് രൂപവും തെറ്റാണ്. അങ്ങനെ ചേർത്തോതരുത്. ചേർത്തോതുകയാണെങ്കിൽ അഹദുനില്ലാഹു സമദ് എന്നോതണം. ബാരക്കല്ലാഹു ഫീകും.